Does in the Catholic Church say there is only salvation through the Church? Is in this contradictory to what Christ says in the Bible that to be saved, everyone needs to believe he is the Son of God and there is only salvation through him? And does a person have to attend church to go to heaven? രക്ഷ സഭയിലൂടെ മാത്രമാണെന്നാണ് സഭ പഠിപ്പിക്കുന്നത്. അങ്ങനെയെങ്കിൽ ദൈവപുത്രനായ ക്രിസ്തുവിലൂടെയാണ് രക്ഷ എന്ന യേശുവിന്റെ പ്രബോധനത്തിന് ഇതെതിരാണ്. ഒരാൾ സ്വർഗത്തിൽ പോകാൻ പള്ളിയിൽ പോകണമെന്നുണ്ട്. എക്സ്ട്രാ എക്ലേസിയ നുള്ള സാലൂസസ്, ഇതാണ് ഇവിടെ ബേബി റാണി ഉന്നയിച്ച ക്വസ്റ്റ്യൻ അല്ലെ. നിങ്ങൾ ഇറ്റാലിയൻ പഠിച്ചിട്ടുള്ളവർക്ക് ലത്തീൻ എളുപ്പത്തിൽ മനസ്സിലാകും എന്നുള്ളതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. സഭയ്ക്ക് പുറമെ രക്ഷയില്ല എന്ന് വിശുദ്ധ സിപ്രിയാന്റെ ഒരു വാചകമാണ്. അതാണ് ഈ ചോദ്യത്തിന്റെ അടിസ്ഥാനം. പക്ഷെ വിശുദ്ധ സിപ്രിയാൻ അതിനെ തുടർന്ന് പറഞ്ഞ ഒരു വാചകവും കൂടി ഉണ്ട്. അതിങ്ങനെയാണ്: സൃഷ്ടിക്കപ്പെട്ടതൊന്നും സഭയ്ക്ക് പുറത്തല്ല എന്നുകൂടി സിപ്രിയാൻ പറഞ്ഞു. അതായത് സഭയ്ക്ക് പുറത്തുള്ളത് എന്ന് പറയുന്ന ഏതാണ്? സഭയ്ക്ക് പുറത്തുള്ളതെന്ന് വിശുദ്ധ സിപ്രിയാൻ, അഗസ്തീനോസ് പുണ്യാളൻ അതിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. സഭയ്ക്ക് പുറമേയുള്ളത് പിശാച് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും സഭയ്ക്ക് പുറത്തല്ല. എല്ലാ മനുഷ്യരും, അത് മുസ്ലിങ്ങളായിക്കോട്ടെ, ഹിന്ദുക്കളായിക്കോട്ടെ, നിരീശ്വരവാദികളായിക്കോട്ടെ, ദേ ആർ ഇംപ്ലിസിറ്റ്ലി മെമ്പേഴ്സ് ഓഫ് ദ ചർച്ച്. കാൾ റാനർ അനോണിമസ് ക്രിസ്ത്യൻസ് എന്ന് പറഞ്ഞു, അജ്ഞാത ക്രിസ്ത്യാനികൾ എന്ന് വിളിച്ചത് അവരെയാണ്. അതായത് അവർ ഈശോയെ അംഗീകരിക്കാൻ അവർക്ക് പറ്റിയിട്ടില്ലെന്നേ ഉള്ളൂ. ദേ ആർ ഓൾസോ redeemed by the precious blood of Jesus, but they may not have understood it, nor are they able to believe in it. അത് ശരിയായിരിക്കും. പക്ഷെ അവര് സഭയ്ക്ക് പുറത്തുള്ളവര് എന്ന് അവരെ എഴുതിത്തള്ളാൻ പറ്റില്ല എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കണം. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ കൃത്യമായി പറയുന്നുണ്ട്, സഭയ്ക്ക് പുറമെ രക്ഷയില്ല എന്നുള്ളത് സഭയുടെ പ്രബോധനമല്ല, മറിച്ച് ക്രിസ്തുവിലൂടെ അല്ലാതെ രക്ഷയില്ല. ദിസ് ഈസ് സംതിങ് വെരി സിഗ്നിഫിക്കൻറ്റ്. സഭയ്ക്ക് പുറമെ രക്ഷയില്ല എന്നല്ല സഭ പഠിപ്പിക്കുന്നത്, ക്രിസ്തുവിലൂടെ അല്ലാതെ രക്ഷയില്ല. ഇതാണ് പരമപ്രധാനമായ കാര്യം. ഞാൻ നേരത്തെ നിങ്ങളോട് ആരംഭത്തിൽ പറഞ്ഞൊരു വാചകം ഓർക്കുക, സഭ എന്നത് ക്രിസ്തുവിന്റെ തുടർച്ചയാണ്. ഈ ഏതോ ഒരു സംഘടനയായിട്ട് സഭയെ കരുതുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. ക്രിസ്തുവിന് വെളിയിൽ രക്ഷയില്ല. ഈ ലോകത്തെ എല്ലാ മനുഷ്യരെയും രക്ഷിക്കാൻ ആകാശത്തിന്റെ കീഴിൽ നൽകപ്പെട്ട ഏകനാമം യേശു കർത്താവിന്റെ നാമമാണ്. അതുകൊണ്ട് തന്നെ രക്ഷപ്പെടുന്നവരെല്ലാം ഈശോയിലൂടെയാണ് രക്ഷപ്പെടുന്നത്. ഒരു സംശയവും ആ കാര്യത്തിൽ കത്തോലിക്ക സഭയ്ക്കില്ല. ഇനി മറ്റ് മതസ്ഥരെ എങ്ങനെ രക്ഷപ്പെടും എന്ന് ചോദിച്ചാൽ കത്തോലിക്ക സഭ അതിന് പറയുന്ന ഉത്തരം ഇപ്പം ഇങ്ങനെയാണ്: ഏകരക്ഷകനായ ഈശോ മിശിഹ കാൽവരിയിലെ കുരിശിൽ അർപ്പിച്ച ബലിയിലൂടെ എല്ലാ മനുഷ്യർക്കും രക്ഷ കൈവന്നു. ക്രൈസ്തവരായ നമുക്ക് അത് കൂദാശകളിലൂടെ ആ രക്ഷയുടെ വരപ്രസാദം, മാമോദീസ, കുമ്പസാരം, വിശുദ്ധ കുർബാന വഴി നമുക്കത് കിട്ടിക്കൊണ്ടിരിക്കും. അതേസമയം അക്രൈസ്തവരായവർക്ക് ദൈവത്തിന് മാത്രം അറിയാവുന്ന വഴികളിലൂടെ ദൈവം അത് നൽകുന്നു. യെസ്, there is only one redeeming sacrifice, that is the efficacious sacrifice of Jesus upon the cross. For us believers, we receive that grace through the sacraments. For the non-believers, for the non-Christians, they receive the same grace that we obtain through the sacraments, through the means that are exclusively known to God. This is the teaching of the Holy Catholic Church. അതുകൊണ്ട് സഭയ്ക്ക് പുറമേ ഉള്ളവരെന്ന് നമ്മൾ പറയുന്ന മറ്റ് മതസ്ഥർക്ക് കുരിശിലെ ബലിയുടെ വരപ്രസാദം ദൈവം നൽകുന്നുവെന്നും അതിലൂടെ അവർക്ക് രക്ഷ പ്രാപിക്കാൻ കഴിയുമെന്നും ആഗ്രഹത്താലുള്ള മാമോദീസ എന്ന് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പറഞ്ഞു. ഒരാൾ വിശ്വാസം സ്വീകരിക്കാൻ ആഗ്രഹിച്ചു, എന്നാൽ അതിന് പറ്റിയില്ല, അതുകൊണ്ട് അയാൾക്ക് രക്ഷ നഷ്ടപ്പെട്ടു പോവുകയാണ്. സ്വന്തം മനസാക്ഷി അനുസരിച്ച് ജീവിക്കുന്നവർക്ക് രക്ഷയുണ്ട് എന്ന് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പറഞ്ഞു. ഇപ്പൊ മഹാത്മാഗാന്ധി അദ്ദേഹം മാമോദീസ സ്വീകരിച്ചില്ല, പക്ഷെ അദ്ദേഹം ശരിയായ രീതിയിൽ പരിശീലിപ്പിക്കപ്പെട്ട റൈറ്റ്ലി ഇൻഫോംഡ് കോൺഷ്യൻസ് അനുസരിച്ച് ജീവിച്ച മനുഷ്യനാണ്. അതുകൊണ്ട് നമ്മുടെ വിശ്വാസം അനുസരിച്ച് മഹാത്മാഗാന്ധി രക്ഷ പ്രാപിക്കും എന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. So anybody who is following the dictations of a rightly informed conscience will be saved, because the voice of the conscience is none other than the voice of God the Almighty. ആ രീതിയിൽ വത്തിക്കാൻ കൗൺസിൽ വളരെ വിശാലമായ രക്ഷയെ നിർവചിച്ചിട്ടുണ്ട് എന്നുള്ളതിനാൽ നമ്മൾ ഈ പഴയ മുദ്രാവാക്യങ്ങളിലേക്ക് തിരിച്ചു പോകേണ്ടതില്ല. സിപ്രിയാനെ തെറ്റായി ഉദ്ധരിച്ചുകൊണ്ടാണ് ആ ചോദ്യം വരുന്നത്, സഭയ്ക്ക് പുറമെ രക്ഷയില്ല.
പക്ഷെ സിപ്രിയാൻ തന്നെ പറഞ്ഞു സൃഷ്ടിക്കപ്പെട്ടതൊന്നും സഭയ്ക്ക് പറഞ്ഞിട്ടുണ്ട് എന്നുകൂടി നമ്മൾ ചേർത്ത് വായിച്ചാൽ ഇതിന് ഉത്തരം കിട്ടും എന്നാണ് എനിക്ക് തോന്നുന്നത്.